إلى حضرة روح نبينا وشفيعنا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. بسم الله الرحمن الرحيم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. تقبل الله. الله സ്വീകരിക്കട്ടെ. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد صلاة ترضيك وترضيه وترضى بها عنا يا أرحم الراحمين. അർഹമുർറാഹിമീനായ ലോകരക്ഷിതാവായ രാജാതിരാജനായ മലിക്കുൽ മുലൂക്കായ കരുണക്കടലായ അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലുന്ന ദുആഉൽ ഖർബും അതുപോലെ സ്വലാത്തും പ്രാർത്ഥനയും ഒക്കെ നീ ഖബൂലിയത്ത് നൽകണേ അല്ലാഹ്. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഴുവൻ അംബിയാ മുർസലീങ്ങൾ ഔലിയാക്കൾ ശുഹദാക്കൾ സ്വാലിഹീങ്ങൾ അല്ലാഹുവേ മുഴുവൻ മുഅ്മിൻ മുഅ്മിനാത്തുകളുടെ ഹദറത്തിലേക്കും നീ എത്തിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, അവരുടെ ഖബറുകളെയൊക്കെ അല്ലാഹുവേ തമ്പുരാനെ ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ ഹദറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. അത് കാരണം അവരുടെ ഖബറുകളെ സന്തോഷത്തിലും റാഹത്തിലും ആക്കി കൊടുക്കണേ അല്ലാഹ്. വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ നീ മാറ്റി കൊടുക്കണേ അല്ലാഹ്. വിശാലമാക്കി കൊടുക്കണേ അല്ലാഹ്. അവരുടെ മണ്ണറകളെ നീ മണിയറകളാക്കി പരിലസിപ്പിക്കണേ അല്ലാഹ്. സ്വർഗീയ കവാടങ്ങൾ തുറന്നിട്ട് കൊടുക്കണേ അല്ലാഹ്. നരകത്തിന്റെ കവാടങ്ങൾ കൊട്ടി അടയ്ക്കപ്പെടണേ അല്ലാഹ്. അവരെയും ഞങ്ങളെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. പരിശുദ്ധമായ റമളാൻ ഞങ്ങളിൽ നിന്ന് വിട ചൊല്ലാനിരിക്കുന്ന ഈ അവസരത്തിൽ അല്ലാഹുവേ, ഞങ്ങൾ ചെയ്ത അമലുകളൊക്കെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ നോമ്പും ഞങ്ങളുടേതായ ദാനകർമ്മങ്ങളും ഞങ്ങളുടെ തറാവീഹ് നമസ്കാരങ്ങളും ഞങ്ങളുടെ ഖുർആൻ പാരായണങ്ങളും ഞങ്ങളുടെ നോമ്പ് തുറപ്പിക്കലുകളും അല്ലാഹുവേ ഭക്ഷണ വിതരണങ്ങളും അതുപോലെ കിറ്റ് വിതരണങ്ങളും എല്ലാം നീ സ്വീകരിച്ച റഹമായ പ്രതിഫലം നൽകണേ അല്ലാഹ്. പരിശുദ്ധമായ ഈ റമളാൻ ഞങ്ങളുടെ അവസാനത്തെ റമളാനാക്കി കളയല്ല റബ്ബേ. ധാരാളം റമളാനുകളെ ഇതുപോലെ വരവേൽക്കാനുള്ള എല്ലാവിധ സൗഭാഗ്യങ്ങളും നൽകണേ അല്ലാഹ്. ഐശ്വര്യങ്ങൾ നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ഈ മജ്‌ലിസിൽ ഒരുപാട് ആളുകൾ വിഷമങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, ജോലിയില്ലാതെ വിഷമിക്കുന്നവരുണ്ട്. അവർക്ക് അനുയോജ്യമായ തൊഴിലുകൾ എത്രയും പെട്ടെന്ന് തന്നെ അവരിലേക്ക് നീ അടുപ്പിച്ചു കൊടുക്കണേ അല്ലാഹ്.
അല്ലാഹുവേ മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട്, മക്കളെ കൊടുക്കണേ അല്ലാ. കൊടുത്ത മക്കളെ കൊണ്ട് കണ്ണീരൊലിപ്പിക്കുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ട്. കാലഘട്ടം മലീമസമാണല്ലാ. റബ്ബേ റഹ്മാനേ, അവരുടെ മക്കളെ നന്നാക്കി കൊടുക്കണേ അല്ലാ. ആ മക്കളെ കൊണ്ട് അവരുടെ പ്രവർത്തനങ്ങൾ കണ്ട് സന്തോഷിക്കുന്ന അവസ്ഥ അവരുടെ ജീവിതത്തിൽ നീ കാണിച്ചു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ പടച്ച തമ്പുരാനെ, ഞങ്ങളുടെ മക്കളെയൊക്കെ നീ വഴിപിഴപ്പിക്കല്ല റബ്ബേ. മക്കളെ ദുഷിച്ച കൂട്ടുകെട്ടുകളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. ലഹരിയെ തൊട്ട് കാത്തുരക്ഷിക്കണേ അല്ലാ. മദ്യപാനത്തെ തൊട്ട് കാത്തുരക്ഷിക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കളെയൊക്കെ മാതാപിതാക്കളെ അനുസരിക്കുന്ന മക്കളാക്കി വളർത്തണേ അല്ലാ. അല്ലാഹുവേ ദുആ വസിയ്യത്തുകൾ ഒരുപാട് ആളുകൾ പല വിധേനയും അറിയിച്ചിട്ടുണ്ട്. അല്ലാഹ് അവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ മാറ്റണേ അല്ലാ. ഇന്ന് പ്രവാസികൾ ഒരുപാടുണ്ട്. പ്രവാസികൾക്ക് ഇന്ന് പെരുന്നാൾ ആഘോഷിക്കുന്ന സുദിനമാണ്. അല്ലാഹുവേ അവരുടെ ജീവിതത്തിൽ ഒരുപാട് ഐശ്വര്യങ്ങൾ കൊടുക്കണേ അല്ലാ. സന്തോഷത്തിന്റെ നാളുകളിൽ പോലും അവർക്ക് കുടുംബങ്ങളുമൊത്ത് താമസിക്കാൻ പറ്റാതെ വരുന്നു. അല്ലാഹുവേ അവരവരുടെ ജീവിതമാർഗം തേടിപ്പോയവരാണ്. അവരാരെയും നിരാശപ്പെടുത്തല്ല റബ്ബേ. അതിൽ സഹോദരിമാരുണ്ട്, സഹോദരന്മാരുണ്ട്. അവരുടെ തൊഴിലുകളിലൊക്കെ ഖൈറും ബറക്കത്തും അഭിവൃദ്ധികളും നൽകണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഇജാബത്ത് നൽകണേ അല്ലാ. അവരുടെ പ്രാർത്ഥനകൾക്ക് നീ ഇജാബത്ത് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ പടച്ച തമ്പുരാനെ, ഞങ്ങളുടെ പ്രാർത്ഥനകളെ നീ തട്ടിക്കളയല്ല റഹ്മാനെ. നീ സ്വീകരിക്കണേ അല്ലാ. ഈ റമളാൻ ഞങ്ങൾക്ക് അനുകൂലമായി സാക്ഷി പറയുന്ന റമളാനാക്കി തരണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളുടെ പ്രാർത്ഥനകളൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. أشهد أن لا إله إلا الله أستغفر الله أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله أسألك الجنة وأعوذ بك من النار. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عني يا كريم. اللهم إنك عفو تحب العفو فاعف عني يا كريم. اللهم إنك عفو تحب العفو فاعف عني يا كريم يا رحيم يا الله. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على سيدنا محمد والآل أهل البيت سلم ബഹുമാനികളെ, പരിശുദ്ധമായ റമളാൻ നമ്മോട് വിട ചൊല്ലി പരിശുദ്ധ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. പ്രവാസികളായ ധാരാളം ആളുകൾ, ഒരുപാട് പ്രവാസികൾ നമ്മുടെ മജ്‌ലിസിലുണ്ട്. അല്ലാഹു തആല അവർക്കൊക്കെ അല്ലാഹു പെരുന്നാളിനെ നല്ല രീതിയിൽ അവന് തൃപ്തിപ്പെട്ട നിലയിൽ പെരുന്നാൾ ദിവസത്തെ ആഘോഷിക്കുവാനും അതിലൂടെ അല്ലാഹുവിന്റെ അടുക്കൽ നിന്ന് പ്രതിഫലം കിട്ടുന്ന കോലത്തിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനും അല്ലാഹു തൗഫീക്ക് ചെയ്യട്ടെ. പ്രവാസികളായ മുഴുവൻ ആളുകൾക്കും 1000 ഈദുൽ ഫിത്ർ ആശംസകൾ, ചെറിയ പെരുന്നാൾ ആശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.